നമസ്കാരം, ആസാദി മീഡിയയിലേക്ക് സ്വാഗതം. പണിയ സമുദായത്തിലെ ആയുർദൈർഘ്യം കേരളം ഗൗരവത്തിൽ ഇടപെടണം. കേരളത്തിൻ്റെ ശരാശരി ആയുർദൈർഘ്യം 84 വയസ്സിലേക്ക് എത്തുമെന്ന് പഠനം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിനിടയിലാണ് പണിയ സമുദായത്തിനിടയിലെ ആയുർദൈർഘ്യം കുറയുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അമിത മദ്യപാനവും പുകയില ഉപയോഗവും മൂലം അസുഖങ്ങൾ വന്ന് പണിയ വിഭാഗങ്ങൾക്കിടയിൽ ആയുർദൈർഘ്യം കുറയുന്നെന്നാണ് പഠനം. ലഹരി ഉപയോഗം കൂടുതലുള്ള ചില കോളനികളിൽ 60 കഴിഞ്ഞ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. കരൾ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ തുടങ്ങിയവ ബാധിച്ചാണ് ഏറെ മരണവും. ഏറ്റവും കൂടുതലുള്ളതും പിന്നോക്കം നിൽക്കുന്നതുമായ ആദിവാസി വിഭാഗമായ പണിയരിലാണ് ലഹരി ഉപയോഗം കൂടുതൽ. അകാലത്തിൽ മരിക്കുന്നതിൽ മുന്നിൽ പുരുഷന്മാരാണ്. കോഴിക്കോട് തിരുവമ്പാടി മേലെ പൊന്നങ്കയം കോളനിയിൽ 35 കുടുംബങ്ങളിലായി 128 പേരുള്ളതിൽ 60 വയസ്സിന് മുകളിൽ 2 സ്ത്രീകൾ മാത്രമാണുള്ളത്. 4 വർഷത്തിനുള്ളിൽ ഈ ചെറിയ കോളനിയിൽ 40-നും 60-നും ഇടയിൽ പ്രായമുള്ള 12 പേരാണ് മരിച്ചത്. രക്ഷിതാക്കൾ മരിച്ചതിനാൽ 7 കുട്ടികളാണ് അനാഥരായത്. ഏറ്റവും കൂടുതൽ പണിയരുള്ള വയനാട് നെന്മേനി അമ്പലക്കുന്ന് കോളനിയിൽ 540-ൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 30 പേരാണുള്ളത്. ഇവിടെ തൊണ്ടയ്ക്ക് ക്യാൻസർ ബാധയുള്ള കേസുകളും കൂടുതലായി കണ്ടുവരുന്നു. കോഴിക്കോട് മുത്തപ്പൻപുഴ കോളനിയിൽ ആകെയുള്ള 138 പേരിൽ 60 കഴിഞ്ഞ 7 പേർ മാത്രം. ആനക്കാംപൊയിൽ ഓടപ്പൊഴി കോളനി, പാത്തിപ്പാറ കോളനി തുടങ്ങിയ കോളനികളും സമാന സാഹചര്യമാണ്. ശാസ്ത്രീയ പഠനങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും ലഹരി ഉപയോഗവും തൽഫലമായി അകാല മരണവും കോളനികളിൽ ഉണ്ടാകുന്നുണ്ടെന്ന് ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസർമാരായ സി ഇസ്മായിൽ, സയ്യിദ് നെയ്ം എന്നിവർ സാക്ഷ്യപ്പെടുത്തുന്നു. 40-നും 60-നും ഇടയിൽ പ്രായമുള്ളവരിലാണ് രോഗങ്ങൾ വന്ന് മരണമുണ്ടാകുന്നത്. പട്ടികവർഗ വകുപ്പ്, എക്സൈസ് ലീഗൽ സർവീസ് അതോറിറ്റി തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ 3 മാസത്തിലൊരിക്കലെങ്കിലും ബോധവൽക്കരണവും ക്യാമ്പയിനുകളും മൊബൈൽ ക്ലിനിക്കുകളും സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ പങ്കെടുക്കുവാനോ തത്സമയം ചികിത്സ തേടാനോ മടിക്കുന്നവരാണ് ഏറെയും. ലഹരി ഉപയോഗവും ആരോഗ്യ മാനസിക പ്രത്യാഘാതവും സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്തി സമഗ്ര നടപടികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദിവാസി വിഭാഗത്തിൻ്റെ പ്രതിനിധി കൂടിയായ ഡോക്ടർ കെ പി നിതീഷ് കുമാർ പറഞ്ഞു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള യോഗ്യതയുള്ളവരെ ഭാഗമാക്കി പദ്ധതികൾ ആവിഷ്കരിച്ചാൽ ഫലപ്രദമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ആസാദി മീഡിയ.